ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനും. അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതാ നമ്മുടെ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 4 മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഉരുളക്കിഴങ്ങും ഇട്ടിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങാണേ. മുട്ട വേകുന്നതിൻ്റെ ഒപ്പം ഉരുളക്കിഴങ്ങ് നമുക്ക് വെന്ത് കിട്ടിക്കോളും. അത് സെപ്പറേറ്റ് ആയിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ജോലി തീരുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് മുട്ടയുടെ കൂടെ തന്നെ ഉരുളക്കിഴങ്ങ് ഇട്ടേക്കുന്നത്. ഇനി ഇത് രണ്ടും ഒന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ മുട്ട ഞാൻ വെന്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞിട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നാടൻ റെസിപ്പി ആയ കാരണം വെളിച്ചെണ്ണയാണ് നല്ലത്. എണ്ണയൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇപ്പോൾ അതാ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ സവാള കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഈ സവാള നല്ല ഗോൾഡൻ കളറാകുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം സവാള പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളും. അപ്പം നമ്മൾ സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം അതാ നമ്മുടെ സവാളയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്, ചെറുതായിട്ടൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 teaspoon വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ തന്നെ 1/2 teaspoon ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. 2 1/2 teaspoon വീതമാണ്. അതേപോലെ തന്നെ 3-4 പച്ചമുളക് നെടുവേ കീറിയത്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്തണം. 2-3 minute ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചക്കൂത്തൊന്ന് മാറിക്കിട്ടണം. തീ കുറച്ച് വെച്ചാൽ മതി. അപ്പോൾ അതാ 2-3 minute ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ലോ ഫ്ലെയിമിൽ വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. 2 teaspoon മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 teaspoon മഞ്ഞൾപ്പൊടി. 1/2 teaspoon പെരിഞ്ചീരകം പൊടിച്ചത്, അതായത് ഫെന്നൽ സീഡ്സ് വലിയ ജീരകം. 2 നുള്ള് ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൊടികളുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ അതാ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ കട്ടിയുള്ള തേങ്ങാപ്പാലാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ അളവെന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തോരം ഗ്രേവി വേണോ അതിനനുസരിച്ച് എടുക്കുക. ഞാനിവിടെ ഒരു 1/2 cup തേങ്ങാപ്പാലെടുത്തിട്ടുണ്ട്. 1/2 to 2 cups വരെ തേങ്ങാപ്പാലെടുക്കുക. ഇപ്പോൾ തീ കുറച്ചാണ് വെച്ചേക്കണത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ചോട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് തണുപ്പൊക്കെ മാറിയതിന് ശേഷം വേണം തേങ്ങാപ്പാലെടുക്കാൻ. അല്ലെങ്കിൽ തണുപ്പോടുകൂടി തന്നെ നമ്മൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ എടുക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പം തന്നെ ഉടച്ചെടുക്കണ തേങ്ങ. ഇതാ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നടുവെ കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനെ വേണമെങ്കിലും ഇടാം. ഇനി തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇത് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വന്നോട്ടെ. ഒരു 5 മിനിറ്റോളം ചെറിയ തീയിൽ ഇങ്ങനെ കിടക്കട്ടെ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് കുറുകി വരും. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ കുറച്ച് ഉപ്പ് കുറവുണ്ട്, കുറച്ച് ചേർത്ത് കൊടുക്കുവാണ്. ഇപ്പോൾ അതൊരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. ചാറൊക്കെ അത്യാവശ്യം കുറുകിയിട്ടുണ്ട്. ഇനി ചൂടാറുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. ഇനി ഇതിലേക്ക് നമുക്ക് കൂടുതൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കൈപ്പിടി കാഷ്യൂ നട്ട് അരച്ച് ചേർക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാനിവിടെ ചേർക്കണില്ല. കാഷ്യൂ നട്ട് അരച്ച് നിങ്ങൾ ചേർക്കുമ്പോൾ നല്ലൊരു റിച്ച് ലുക്ക് ഉണ്ടാകും നമ്മുടെ മുട്ടക്കറിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് കാഷ്യൂ നട്ട് എടുത്ത് കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ട് നന്നായിട്ട് അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി. ഇത് നമുക്ക് അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും
പുട്ടിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും താങ്ക് യു സോ മച്ച്.